2010 മോഡൽ വണ്ടിയാണെങ്കിലും ഓടിക്കാനൊക്കെ നല്ല ഇത് ഒട്ടിക്കഴിഞ്ഞിട്ട് ഈ ഒരു റെഡ് ക്ലിപ്പ് ഉണ്ടല്ലോ അത് നേരെ മുകളിലോട്ട് പൊക്കാം. ഈ സാധനം ഇങ്ങോട്ടേക്ക് ഇട്ടാൽ എഞ്ചിൻ ബാങ്ക്. ഹൈ ഫ്രണ്ട്സ്, മോഡിഫൈഡ് മച്ചാന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുന്നേ നമ്മളൊരു ഭാരത് ബെൻസിന്റെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു, ഒരു റിവ്യൂ മോഡൽ, അതേപോലെ ആ വണ്ടി എങ്ങനെ ഓടിക്കാമെന്നുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ ഒത്തിരി പേര് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ടെരയുടെ വീഡിയോ ചെയ്യണോട്ടോ ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മള് ചെയ്യാനായിട്ട് പോണ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2010 മോഡൽ ടെരയുണ്ട. അപ്പൊ ഈ ടെര എങ്ങനെ ഓടിക്കണമെന്നുള്ള കാര്യങ്ങളൊന്നും ഇന്ന് യൂട്യൂബിൽ നിലവിലില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ടെര നമ്മൾ ഓടിക്കുന്ന വീഡിയോ, അതേപോലെ ടെരേനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സമയം കളയാതെ എങ്ങനെയൊക്കെയാണ് നമുക്ക് നോക്കിയാലോ കാര്യങ്ങൾ. ടെരയിലോട്ട് കയറാനായിട്ട് ഭയങ്കര പണിയാണ്ടാ, കാരണം ഭയങ്കര ഹൈറ്റാണ് നിലവിൽ. നോക്കി 2 പടി ചവിട്ടി കയറണം. ഓ നമ്മുടെ ഡ്രൈവറായിട്ട് ഇരിപ്പുണ്ട് കേട്ടാ. ഇതിന്റെ ഉൾഭാഗം നോക്കിക്കഴിഞ്ഞാല് 2010 മോഡൽ വണ്ടിയാണ്. പക്ക കണ്ടീഷനൊന്നും അല്ല. ക്രഷറിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്, ക്രഷർ ഓട്ടങ്ങൾ ഓടിക്കൊണ്ടിരിക്കണം മെറ്റീരിയൽസൊക്കെ. അപ്പൊ നമുക്ക് ഇതിന്റെ ഡ്രൈവ് ഭാഗം എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ ഇതിന്റെ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയൊരു സ്റ്റിയറിംഗ് ആണ് വന്നേക്കണേ. ഐഷറിന്റെ വലിയൊരു സ്റ്റിയറിംഗ് ആണ്. അതുപോലെ ഇതിന്റെ മീറ്റർ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോമീറ്റർ, അതുപോലെ ഇത് ഫ്യൂവലിന്റെ ആണ്, അതുപോലെ ഇത് ഹീറ്റിങ്ങിന്റെ ടെമ്പറേച്ചറിന്റെ ആണ്, അതുപോലെ എയറിന്റെ ടാങ്കിന്റെ ബ്രേക്ക് ഉണ്ടല്ലോ, നമ്മുടെ എയർ ടാങ്കിന്റെ വന്നേക്കണത് ഇതുണ്ടോ, ഒറ്റ മീറ്റർ ആണ്. 2 സാധാരണ മസ്തക്കൊക്കെ വന്നത് 2 മീറ്റർ ആയിട്ട് വരും എയർ ടാങ്കിന്റെ. ഇത് ഒറ്റ മീറ്റർ 2 സൈഡിൽ നിന്ന് വന്നിട്ടുള്ളൂ കണ്ട. അതുപോലെ ഇപ്പുറത്ത് ഈ ഓയിൽ ക്യാനിന്റെയും അതുപോലെ ലൈറ്റിന്റെയും ബാറ്ററിയുടെ ഒക്കെ ഉള്ള ഒരു എംബ്ലങ്ങളും ചെറുതൊക്കെ ആയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗിയർ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാറിന്റെ ആ ഒരു ടൈപ്പ് തന്നെയാണ്. പക്ഷെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാല് റിവേഴ്സ് ഗിയർ ഈ ഒരു സൈഡിലോട്ടാണ് റിവേഴ്സ് ഗിയർ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഗിയർ ഒക്കെ നേരെ ഇങ്ങോട്ടാണ്. അതേ പിട്ട് കാണിച്ചത് ജസ്റ്റ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഗിയർ സിസ്റ്റം എങ്ങനെയാന്ന് നോക്കാം. ഇതിന്റെ ഗിയർ സിസ്റ്റം എങ്ങനെയാണ് സംഭവം? ഗിയർ സിസ്റ്റം നമ്മുടെ സാധാരണ കാറുകളുടെ പോലെ തന്നെ റിവേഴ്സ് വ്യത്യാസത്തിലുണ്ട്. ഫ്രണ്ടിലേക്ക് പോകും. ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം സംഭവം. ഫസ്റ്റ് ഗിയർ ഇവിടെ ഫസ്റ്റ് ഗിയർ ഡീലോട്ടാണ് വന്നല്ലേ. പിന്നെ സെക്കൻഡ്, സെക്കൻഡ്, തേർഡ്, നാലാമത്തെ, ടോപ്പ്, പിന്നെ അഞ്ചാമത്തെ. ഇനി റിവേഴ്സ് ഒന്ന് ഇട്ടാ. റിവേഴ്സ് ഇവിടെ, റിവേഴ്സ് നേരെ ഫ്രണ്ടിലോട്ടാണ്. മൊത്തത്തില് 6 ഗിയർ ആണല്ലേ സംഭവം. പിന്നെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയാ സംഭവം? ഇൻഡിക്കേറ്റർ ഇത് ആ സൈഡിലാണ് ഇൻഡിക്കേറ്റർ. ഇത് ഇവിടെ എഞ്ചിൻ ബ്രേക്ക് ഉണ്ട്, വൈപ്പർമൻ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പാർക്കിങ്ങിന്റെ ഇൻഡിക്കേറ്റർ ഉണ്ട്, എഞ്ചിൻ ബ്രേക്ക് ആയി. ഈ സാധനം ഇങ്ങോട്ടേക്ക് ഇട്ടാൽ എഞ്ചിൻ ബ്രേക്ക് ആയി. അപ്പൊ ഈ എഞ്ചിൻ ബ്രേക്ക് സംഭവം നമ്മള് എങ്ങനെ ഇടണം? അപ്പൊ ഓട്ടത്തിൽ ഇടുക, അല്ലെങ്കിൽ ഓട്ടത്തിലാവും ഇട്ട് വയ്ക്കാം. അപ്പൊ 8 ചെയ്യുമ്പോൾ ബ്രേക്ക് കാലിലേക്ക് തന്നെ ബ്രേക്കായി. ബ്രേക്കായി. എഞ്ചിൻ ബ്രേക്ക് ഇട്ടാലുള്ള ഗുണം തൊട്ടാണ് ചവിട്ടുമ്പോ അത്രടി ഒരു പവർ കിട്ടും അല്ലെ. ഇത്തിരി ഇത് നമ്മുടെ സ്റ്റെബിലിറ്റി കൊണ്ട് തോന്നും. അതായത് കാല് വയ്ക്കുമ്പോൾ ഒരു ബ്രേക്കിംഗ് ആയി, ചവിട്ടുമ്പോഴാണ് ബ്രേക്ക് വന്നത്. ബ്രേക്കിംഗ് വന്നത് അല്ലേ. ഇപ്പൊ നിലവില് ഈ ഒരു വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഈ ഒരു ടയർ ഓടിക്കാൻ 3 വർഷമായി ഞങ്ങൾ എടുത്തിട്ട്. 3 വർഷമായി ഓടിക്കാൻ തുടങ്ങിയിട്ടല്ലേ. നമുക്ക് ഇതിന് വേറെ കംപ്ലൈന്റ് മെയിൻ്റെനൻസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ആകെ വലിച്ചെഞ്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഡീസ് മാറ, അതൊക്കെ കറക്റ്റ് ആയിട്ട് ഒരു കുഴപ്പമില്ലല്ലേ. പിന്നെ ഇതിന്റെ ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞത് ഇതാണ് ഹാൻഡ് ബ്രേക്ക്. ഈ സെന്റർ ഭാഗത്താണ് ഹാൻഡ് ബ്രേക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് PTOന്റെ ആണ്. പെട്ടി, നമ്മുടെ ബാക്കിലെ പെട്ടി പൊക്കണേന്റെ ഒരു സംഭവമാണ്. പിന്നെ ഒരു റിവേഴ്സ് ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ റിവേഴ്സ് ക്യാമറ ഒന്ന് ഓണാക്കാമോ? റിവേഴ്സ് ക്യാമറ ഭയങ്കര ഗുണമാണ്. റിവേഴ്സ് ക്യാമറ ഓൺ ആയിട്ടുണ്ട്. മിക്ക വണ്ടികൾക്കും റിവേഴ്സ് ക്യാമറ ഉണ്ടെന്ന് തോന്നാം അല്ലെ. വലിയ വണ്ടികൾക്കൊക്കെ റിവേഴ്സ് ക്യാമറ ഉണ്ടെന്നോ അല്ലേ. കമ്പനി ഉണ്ടല്ലോ. പിന്നെ ഈ റിവേഴ്സ് ക്യാമറ വെച്ചോണ്ട് വലിയൊരു ഗുണം തന്നെയല്ലേ. ഭയങ്കര ഗുണമാണ്. ഇപ്പൊ എവിടെ റിവേഴ്സും സുഖമാണ്. നമ്മ ഏറ്റവും കൂടുതൽ പറഞ്ഞത് ചെറുവഴി, നമ്മ ചെറുവഴിയാണ്. ഇവിടെ നിർത്തി ചിലപ്പോൾ ബസ് വരുമ്പോൾ തിരിച്ച് റിവേഴ്സ് കൊടുത്തത്. അപ്പൊ നമ്മൾ ഇറങ്ങിപ്പോ നോക്കേണ്ട ആവശ്യം. പിന്നെ ആരും ഉണ്ടാവില്ല, കിളിയൊന്നുമില്ല. പിന്നെ അത് നോക്കി കഴിഞ്ഞാൽ അത്രയും മിററിലൊക്കെ എടുക്കാം. റിവേഴ്സും സുഖമാണ്. അതുപോലെ ഇതിന്റെ ഉൾഭാഗത്ത് വേറെ സംഭവം വെച്ചാല് ഇതെന്താ ഫാനാണ് വെച്ചേക്കണ അല്ലെ. ഇത് വെച്ച് ചെറിയൊരു കാറ്റ് അല്ലെ, അല്ലാതെ വേറെ വലിയ ഗുണങ്ങളൊന്നുമില്ല. ഗുണം വെച്ചാൽ കുഴപ്പമില്ല, അത്യാവശ്യം കാറ്റ്. നല്ല കാറ്റുണ്ട്. നല്ല കാറ്റായിരിക്കും. പിന്നെ വെച്ചാൽ ഇതിന്റെ ഉൾഭാഗത്തെ സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടുണ്ട് കൊണ്ടുനടക്കുന്നത്. 2010 മോഡൽ വണ്ടിയാണ്. ഇപ്പൊ നിലവിൽ ടെസ്റ്റ് ആയിട്ടുണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് കൊണ്ടുനടക്കുന്നത് കണ്ട. ഓക്കെ, അപ്പൊ ഇത് ഓടിക്കണ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ ഇത് നിലവിൽ ആക്സിലേറ്റർ വന്നിട്ടുണ്ട്, ബ്രേക്ക് വന്നിട്ടുണ്ട്, ഇവിടെ ഈ ഒരു ക്ലച്ച് വന്നിട്ടുണ്ട്. ഇരിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു സെറ്റപ്പാണ്. സീറ്റിംഗ് കാര്യങ്ങളൊക്കെ കംഫർട്ടായിട്ട് ഇരുന്ന് ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റിംഗ് ആണ്. അതുപോലെ സ്റ്റിയറിംഗ് നല്ലൊരു വലിയൊരു സ്റ്റിയറിംഗ് ആണ് സംഭവം. ഇതാണ് ചാവി ഭാഗം കണ്ട. ജസ്റ്റ് ഒന്ന്
ഇവിടെ ഓണാക്കുമ്പോൾ തന്നെ ഒരു തിരിക്കുമ്പോൾ തന്നെ നോക്കി ഇത് നമ്മുടെ ഇതുണ്ട് സ്പീഡ് മീറ്ററിന്റെ ആ ഒരു ഇത് വെച്ചിട്ടുണ്ട് 60 കിലോമീറ്ററിൽ കട്ടാവണതിന്റെ സ്പീഡ് മീറ്റർ. അതുപോലെ റിവേഴ്സ് ക്യാമറ ഒക്കെ സംഭവം ഓണായി കണ്ട. ഇനി നേരെ ഇപ്പൊ വണ്ടി ഈ ഗിയറിലൊക്കെ കിടക്കണേ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് ചെയ്യണ്ട, ക്ലച്ച് ഒന്ന് അമർത്തി ചവിട്ടി നേരെ ന്യൂട്രലൊക്കെ ആയിട്ടുണ്ട് സംഭവം. ഞാൻ ജസ്റ്റ് ഒന്ന് തിരിക്കേണ്ട. അപ്പൊ വണ്ടി നിലവിൽ സ്റ്റാർട്ടിങ് ആയി കണ്ട, ഒറ്റയടിക്ക് സ്റ്റാർട്ടർ വണ്ടിയൊക്കെ. മിഡിൽ ക്ലാസ് ട്രക്കാണത്. കാർക്കും ഓടിക്കാം, മസ്റ്റൊക്കെ ഓടിച്ച ആൾക്കാർക്ക് അല്ലെങ്കിൽ നിസാൻ ഓടിച്ച ആൾക്കാർക്കൊക്കെ ഈ ഒരു വണ്ടി സിമ്പിളായിട്ട് ഓടിക്കാനായിട്ട് പറ്റും. ഇതിന് ശരിക്കും മെയിൻ്റെനൻസ് കുറവല്ലേ? ശരിക്കും മെയിൻ്റെനൻസ് ഇല്ല, ശരിക്കും മെയിൻ്റെനൻസ് ഒട്ടുമില്ല അല്ലേ? മെയിൻ്റെനൻസ് തന്നെ ഇല്ല. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ പെട്ടി പൊക്കണത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന്റെ പെട്ടി പൊക്കണേക്ക് പിന്നെ വേണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇതാണ് പെട്ടി വെക്കുന്ന സംഭവം. ഇത് എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കാണിക്കാമോ പെട്ടി വെക്കണത്? ക്ലച്ച് ചവിട്ടിട്ട് ഇത് പീറ്റിയുടെ ക്ലച്ച് ചവിട്ടി കഴിഞ്ഞിട്ട് ഈ ഒരു റെഡ് ക്ലിപ്പ് ഉണ്ടല്ലോ അത് നേരെ മുകളിലോട്ട് പൊക്കാം. ഇത് മുകളിലേക്ക് എന്നിട്ട് നേരെ അത് മുകളിലോട്ട് പൊന്തിച്ചാൽ മതി അല്ലേ? ക്ലച്ച് ഇത് പൊന്തിച്ച് കഴിഞ്ഞിട്ട് ക്ലച്ച് ജസ്റ്റ് ഒന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടി നേരെ പൊന്തും. അതേപോലെ താത്താനായിട്ടോ അത് താത്തണമെന്നുണ്ടെങ്കിൽ ഈ റെഡ് ക്ലിപ്പ് നേരെ താഴ്ത്തിക്ക് ഇട്ടിട്ട് ഇത് ജസ്റ്റ് നേരെ താഴ്ത്തിക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടി തന്നെ താഴും അല്ലേ? തന്നെ താഴും. പൊന്തലും നമ്മള് മാറി പൊന്തിക്കുക, കാലി വണ്ടിയാണെങ്കിൽ പൊന്തിക്കുക അല്ലേ? പിന്നെ ആക്സിലേറ്റർ പരമാവധി റേസ് അനുസരിച്ച് പെട്ടി സ്പീഡിൽ പൊന്തൂട്ടാ. പിന്നെ ടെരക്കി ഫ്രണ്ട് ഭാഗത്ത് ഇട്ടിട്ടുള്ള ടയർ എന്ന് പറഞ്ഞാൽ 1020 ബസ്സിന് വരുന്ന ആ ഒരു ടയർ തന്നെയാണ്. പിന്നെ ഇതിന്റെ ഫ്രണ്ട് ഭാഗം മറ്റുള്ള ട്രക്കിന് വെച്ച് നോക്കുമ്പോൾ നോക്കി കണ്ട ഒരു മൺകാട് ശരിക്കും ഇങ്ങോട്ട് ചാടി വന്നേക്കണം. കണ്ട ഈ ഒരു സൈഡ് ശരിക്കും ഇങ്ങോട്ട് ചാടി വന്നേക്കാണ്. ഓക്കെ, നമുക്ക് ഇനി അപ്പൊ ഇതിന്റെ എഞ്ചിൻ ഭാഗം ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. മസ്തയുടെ ഒക്കെ ഈ ക്യാബിൻ മറക്കണ ഒരു ടൈപ്പ് തന്നെയുണ്ട് ഇതിന്റെ. ഒറ്റയ്ക്ക് തന്നെ മറക്കേണ്ട സംഭവം. ഇതാണ് ഇതിന്റെ എഞ്ചിൻ ഭാഗം. ലോക്ക് ഇട്ടണ്ട. നമ്മൾ ക്യാബിനൊക്കെ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ഈ ഒരു ലോക്ക് ഉണ്ട്, ഇത് സേഫ്റ്റി ലോക്കാണ് സംഭവം. ഇത് മിക്കവരും ഇടാറില്ല, പക്ഷെ ഇത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഒരു വലിയ എഞ്ചിനാണ് സംഭവം, 6 സിലിണ്ടർ എഞ്ചിനാണിത്. ഇതാ ജാക്കി വന്നേക്കണാണ് PTOന്റെ. പിന്നെന്ന് പറഞ്ഞത് ഹൈഡ്രോളിക് ഓയിൽ ടാങ്കാണ് ഈ കാണുന്നത്. ഇത് എയർ ഫിൽറ്ററാണിത് സംഭവം. വലിയൊരു എയർ ഫിൽറ്ററാണ് കേട്ടോ എന്നിട്ടുള്ളത്. റേഡിയേറ്ററൊക്കെ ഉണ്ടോ? ഇവിടെയാണ് ഓയിൽ ഒഴിക്കണത്. ക്യാബിനും കൂടെ താത്താനായിട്ട് സേഫ്റ്റി പിന്ന് മാറ്റാം. പിന്നെ നോക്കി ആ ലോക്ക് ഉണ്ടോ? ആ ലോക്ക് നേരെ സ്പ്രിങ് ടൈപ്പാണ്. സ്പ്രിങ്ങുമ്മയാണ് ജസ്റ്റ് ഇങ്ങനെ താന്നോളൂ തന്നെ. ഒറ്റയ്ക്ക് തന്നെ നമുക്ക് പൊക്കി ഒറ്റയ്ക്ക് തന്നെ നമുക്ക് താത്തി റെഡിയാക്കി എടുക്കാൻ വേണ്ടി. ഇന്ധന ശേഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാങ്ക് നോക്കി 220 ലിറ്റർ ടാങ്കാണ് കേട്ടത്. ഇത്രയും കപ്പാസിറ്റി ഉണ്ട് ഇതിന്, 220 ലിറ്റർ. പിന്നെ മറ്റുള്ള വണ്ടീനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കി ഇതിന്റെ എയറിന്റെ ടാങ്ക് ഇരിക്കണ ഏറ്റവും ബാക്കിലാണ്. സാധാരണ മസ്തയ്ക്ക് അല്ലെങ്കിൽ ഐഷറിനൊക്കെ ശരിക്കും സൈഡിലൊക്കെയാണ് ഇവർ വെക്കാറ്. ഇത് ഇത്തിരി നീളം കൂടുതലുള്ള ടാങ്കാണ്. ലീഫൊക്കെ സാധാ ഐഷറിനും അതുപോലെ മസ്തയ്ക്ക് തന്നെ പോലെ തന്നെ ലീഫാണ്. മറ്റേ ഭാരത് ബെൻസിന്റെ കൂട്ട് കമത്ത് ലീഫല്ല. പിന്നെ ഈ ഒരു വണ്ടി ഇപ്പോഴത്തെ കണ്ടീഷനിൽ കൊണ്ടുനടക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും.